അർജന്റീന ഈജിപ്തിനെ 3 ഗോളിന് തോൽപ്പിച്ചു വിജയം നേടി. ഈ വിജയം കണ്ട് നെയ്മറും ക്രിസ്ത്യാനോ റൊണാൾഡോയും കാണികളും സന്തോഷിച്ചു. അർജന്റീന ഈജിപ്തിനെ 3 ഗോളിന് തോൽപ്പിച്ചു വിജയം നേടി. ഈ വിജയം കണ്ട് നെയ്മറും ക്രിസ്ത്യാനോ റൊണാൾഡോയും കാണികളും സന്തോഷിച്ചു. അർജന്റീന ഈജിപ്തിനെ 3 ഗോളിന് തോൽപ്പിച്ചു വിജയം നേടി. ഈ വിജയം കണ്ട് നെയ്മറും ക്രിസ്ത്യാനോ റൊണാൾഡോയും കാണികളും സന്തോഷിച്ചു. അർജന്റീന ഈജിപ്തിനെ 3 ഗോളിന് തോൽപ്പിച്ചു വിജയം നേടി. ഈ വിജയം കണ്ട് നെയ്മറും ക്രിസ്ത്യാനോ റൊണാൾഡോയും കാണികളും സന്തോഷിച്ചു.